ഞാൻ സൺഡേ സ്പെഷ്യൽ വയ്ക്കാൻ പോവുകയാണ് ചിക്കൻ. അല്ല ചിക്കനല്ല, ബീഫ്. ഇതാ കണ്ട, ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത്, ഉള്ളി ചെറിയത് കഴുകി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ബീഫ് വേവിച്ച് വെച്ചിരിക്കണം. കണ്ട, ഞാൻ കുക്കറിൽ ബീഫ് വേവിച്ചിട്ടേ നമ്മൾ വയ്ക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല വേവ്. വേണ്ട, ഞാനിത് വാങ്ങിയതേ ഉള്ളേ. എന്താ ശബ്ദം? ഇപ്പോൾ തുറക്കാൻ പറ്റൂല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ തുറന്ന് കാണിച്ചു തരുമായിരുന്നു. തുറന്നാ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, വേവട്ടിരുന്നു. രണ്ടാവട്ടേരെ ഇന്ന് ഞായറാഴ്ചയായിട്ട് ബീഫ് എടുത്ത്. കപ്പ വാങ്ങിയില്ല കേട്ടോ, കപ്പ വേണ്ടെന്ന് വെച്ച്. കപ്പ കൂടി വേണമായിരുന്നു ബീഫിന്. പിന്നെ വൈകിട്ടേരെ ഞാനടുത്ത് ഇത് ശരിയാക്കട്ടെ, അടുത്ത് ശരിയാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ. കണ്ട കൂട്ടുകാരെ, ചിക്കന് വേണ്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വയറ്റുകയാണേ. അതാണ്ട് ചുമന്ന് വരാറായി. നമ്മൾ അടുക്കളയിലൊന്നും വെട്ടാനില്ല കേട്ടോ, അതാണ് വെട്ടം തോന്നാത്ത. ഇതാ ചെറിയ ഉള്ളി തട്ടി, ഇനി അതും കൂടി വയറ്റി കണ്ട ലേശം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് ഉള്ളി വേവും. ഇപ്പോഴും ഉപ്പിട്ട് ഇത് നല്ല വഴണ്ട് വന്നതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഇതുപോലെ വഴറ്റി അതിലങ്ങോട്ട് ബീഫ് കൊടുത്തങ്ങിട്ട് തട്ടി മറിച്ച് നല്ല കിണ്ടി ഇളക്കി അടച്ചു വയ്ക്കണം. കണ്ട കൂട്ടുകാരെ, ഇറച്ചി തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. എരിവുമൊക്കെ നമുക്കൊക്കെ ചിക്കൻ ഇത് ബീഫായാലും ചിക്കൻ വെച്ചാൽ എരിവ് വേണം കേട്ടോ, നല്ല എരിവിലേ വയ്ക്കുള്ളൂ. കപ്പ കൂടി വേണമായിരുന്നു കേട്ടോ, കപ്പ ഇല്ല. കപ്പ വാങ്ങിക്കാത്ത തന്നെ കൈ വയ്യ കപ്പ അരിയ. ഞങ്ങൾ നൈസായിട്ട് അരിഞ്ഞാണ് കപ്പ വേവിക്കുന്നത്, ഇളക്കണത്. അല്ലാതെ മുറിച്ചിട്ട് ഇളക്കാറില്ല. അതുകൊണ്ട് എനിക്ക് കൈ വയ്യ. അങ്ങനെ എൻ്റെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും കഴിക്കണമെന്ന് തോന്നണോ കൂട്ടുകാരെ? എങ്കിൽ എല്ലാവരും വരി, ഊണ് വിളമ്പിത്തരാം. ചിക്കനും കൂട്ടി ചോറ് തരാം. ചോറ് നമ്മളെ ചിക്കനാ ബീഫാ ഇതൊക്കെ എടുക്കുമ്പോൾ വേറെ കറികളൊന്നും വയ്ക്കാറില്ല കേട്ടോ. ചിക്കൻ മാത്രം കൂട്ടി കഴിക്കുന്നതിനാ ടേസ്റ്റ്. പിന്നെ വേണമെങ്കിൽ ഒരു അച്ചാറും കൂടി, അല്ലാതെ വേറെ ഒന്നും വയ്ക്കുന്നത് ഇഷ്ടമില്ല. ഇതിൻ്റെ ചാറിൽ തന്നെ ചോറ് കഴിക്കണം. അങ്ങനെയാണ് ഞങ്ങൾ വയ്ക്കാറുള്ളത്. ഇന്ന് ഞാൻ വേറെ കറിയൊന്നും വെച്ചില്ല, ഇത് മാത്രം. വേവട്ടെ. ഓക്കെ, ബൈ.